കഹാനി തുടങ്ങിയിട്ട് എൻ്റെ ആദ്യത്തെ ക്രിസ്മസാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയാണ് ഒരു ക്രിസ്മസ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് എൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ എങ്ങനെ കാണിച്ചു തരാതിരിക്കുന്നു വിചാരിച്ചു. പക്ഷേ ഞാൻ പ്ലാൻ ചെയ്ത പോലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾക്ക് ഞാൻ വൈന്, കേക്ക് ഭയങ്കര ഓഫേഴ്സൊക്കെ ആയിരുന്നു. നിധിയും പറ്റിച്ചു, ഞാനും നിധീനെയും പറ്റിച്ചു. നമ്മൾ തമ്മിൽ പിന്നെ മീറ്റ് ചെയ്തതേ ഇല്ല എന്ന് വേണം പറയാൻ. ഞാനും ഷൂട്ടിലായിരുന്നു, ഇന്നലെ പാതിരാത്രി ആയപ്പോഴാണ് തിരിച്ചു വന്നത്. എന്നിട്ട് ഇതാ ഇങ്ങനെയൊക്കെ വീടൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്തു, എൻ്റെ മൊത്തത്തിലൊരു ക്രിസ്മസ് ഫീൽ കൊണ്ടുവന്ന് ഒരു ക്രിസ്മസ് ഹൗസാക്കി മാറ്റി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുട്ടികൾ വെക്കേഷന് വരികയാണ്. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഞങ്ങൾ അമ്മയും മക്കളും കൂടെ അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിൽ ഞാൻ എങ്ങനെയൊക്കെയോ ഇത്രയൊക്കെ എത്തിച്ചു. ശരിയാണ്, എന്നെ കുറേ പേരെല്ലാം എനിക്ക് ഹെൽപ്പ് ചെയ്തു. അത് 100% ഡെഫിനറ്റ്ലി ബെൻ ആണെങ്കിലും പിന്നെ എന്താ പറയുക, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും കൂടിയും കൂടിയിട്ടാണ് എനിക്ക് ഇത്ര നല്ല ഡെക്കറേഷൻസൊക്കെ ഉണ്ടാക്കാൻ പറ്റിയത്. പക്ഷേ ഇനി ഒരു ചെറിയ സ്ഥലം കൂടെ എനിക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ. അതിപ്പോൾ നിങ്ങളെ കൂടെ തന്നെ ചെയ്യാമെന്നും വിചാരിച്ചു. ഓക്കെ, സോ ടെൽ മീ, ഹൗ ഇസ് മൈ ക്രിസ്മസ് ഹോം? അപ്പോൾ ഈ സ്ഥലം മാത്രമേ കൂടി ഇനി ഡെക്കറേറ്റ് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അത് കം വിത്ത് മീ, ലെറ്റ്സ് ഡു ഇറ്റ്. ദിസ് ഈസ് സപ്പോസ് ടു ബി റെയിൻഡിയേഴ്സ്. ഇതൊക്കെ എൻ്റെ ദുബായ് കളക്ഷൻസിൽ നിന്ന് ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. ക്രിസ്മസ് ടൈമിൽ മാത്രമാണ് എൻ്റെ റെയിൻഡിയേഴ്സൊക്കെ പുറത്തേക്ക് വരത്തുള്ളൂ. പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാന്റ ഉണ്ട്, കാണിച്ചു തരാവേ. This is my favorite Santa. അപ്പോൾ നിങ്ങൾക്ക് ഇത് കുറേ വർഷം പഴക്കമാണെന്ന്, കുറേ ഒന്നും ഇല്ലെങ്കിലും ഇതൊരു 5 years ഓൾഡാണ് ഈ സാന്റ. ഞാൻ 5 years മുന്നേ വാങ്ങിച്ചതാണ്. ആൻഡ് എവറി ക്രിസ്മസിന് ഇതെടുത്ത് പുറത്ത് വയ്ക്കും. പക്ഷേ റിയലി റിയലി എൻ്റെ സാന്റാസ് 3 വരാനിരിക്കുന്നതേ ഉള്ളൂ. ഐ ആം വെയിറ്റിംഗ് അവരുടെ ബാഗ്സിൽ എന്താണ് മമ്മയ്ക്ക് ഉണ്ടാവുക എന്നുള്ളത്. ഒരാൾ ഇന്നെത്തും, രണ്ടാൾ നാളെ എത്തും. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇനി നമ്മുടെ സാന്റേനെ പ്ലേസ് ചെയ്യാം. ക്യാൻഡിൽസ് ഇല്ലാണ്ട് പിന്നെ എന്താലേ, ക്രിസ്മസ് ആണെങ്കിലും അല്ലെങ്കിലും ക്യാൻഡിൽസ് കത്തിക്കണം. പക്ഷേ ഈ ക്യാൻഡിലിനൊരു പ്രത്യേകതയുണ്ട്, കാണിച്ചു തരട്ടെ. ഇത് ക്രിസ്മസ് ട്രീ ആണ്, കണ്ടോ. ഇതൊന്നുമല്ല അതിൻ്റെ പ്രത്യേകത, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓൾ താങ്ക്സ് ടു മൈ ഫ്രണ്ട് ഗൗരി. ഞാനൊരു ദിവസം ബോംബെയിൽ പോകുന്നുണ്ട് കേട്ടോ. ശരിക്കും പറയാം, ബോംബെയിൽ പോകുമ്പം ഗൗരിയാണ് എനിക്ക് ക്യാൻഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി പഠിപ്പിച്ചു തന്നത്. അതിൻ്റെ ക്ലാസ്സസൊക്കെ ഓൺലൈനായിട്ട്, നമ്മൾ കൊറോണ വന്ന സമയത്ത് എനിക്ക് ഓൺലൈനായിട്ട് ക്യാൻഡിൽസ് ഉണ്ടാക്കാനൊക്കെ പഠിപ്പിച്ചു തന്നു. അങ്ങനെ ഞാൻ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഒരു ഹോബി പോലെ വീട്ടിൽ ക്യാൻഡിൽസ് ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ക്യാൻഡിൽസാണിത്, കളർഫുള്ളായിട്ട് കണ്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഡെക്കറേഷൻസ്. അപ്പോൾ കുറേ മൂൾസൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്. ഫ്ലവർ റോസിൻ്റെ മോൾഡ് ഉണ്ട്, പിന്നെ ഈ ക്രിസ്മസ് ട്രീ മോൾഡ്സ് ഉണ്ട്. അത് ഞാൻ ഒരു ദിവസം ക്യാൻഡിൽ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഞാനിങ്ങനെ ഓരോന്ന് പ്രോമിസ് ചെയ്തിട്ട് പോകും, പിന്നെ തിരിച്ചു വരില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അല്ല, ഞാൻ വന്നിരിക്കും. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വന്നിരിക്കും. അപ്പോൾ ഈ ഭാഗം എങ്ങനെയുണ്ട്, നന്നായിട്ടില്ലേ? ലുക്കിംഗ് ഗുഡ് അല്ലേ? അപ്പോൾ സ്വന്തമായി ക്യാമറയും സ്വന്തമായി എല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ എന്തൊക്കെയോ കാണിച്ചു തരണം എന്ന് വിചാരിച്ച് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുക, അതിൽ കുഴപ്പമില്ല. This is what it is. അങ്ങനെ 20 years ശേഷമാണ് ഞാനൊരു ക്രിബ് ഡെക്കറേഷൻസ് ചെയ്യുന്നത്, ക്രിബ് ഉണ്ടാക്കുന്നത് ബേസിക്കലി. ഇങ്ങനെ ഉണ്ണീശോനെ വളരെ എന്താ പറയുക, പള്ളിയിലൊക്കെ പോയി വന്നിട്ട് പണ്ടാവുമ്പോൾ രാത്രി കുർബാനയ്ക്ക് പോവും. എന്നിട്ട് ഞങ്ങൾ ഡാഡിയും മമ്മിയും ഞാനും എൻ്റെ സിസ്റ്റർ ജിഷയും ഞങ്ങൾ 4 കൂടെ പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് നമ്മൾ ഉണ്ണീശോനെ ക്രിബിൽ വെക്കുക. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മയിൽ, ഞാൻ കോളേജ് പഠിക്കുമ്പോഴാണ് തോന്നുന്നു കേട്ടോ, ഞാൻ ആക്ച്വലി എനിക്ക് ക്രിബ് റിയലി ഫ്രം ദ സ്ക്രാച്ച് ഉണ്ടാക്കണം എന്ന് ആഗ്രഹമായിട്ട് ഞാൻ ഒരു പ്രോജക്റ്റ് പോലെ അത് ചെയ്തു. വീടിൻ്റെ വരാന്തയിൽ ഞാൻ മണ്ണൊക്കെ ഇട്ടിട്ട് ഈ കടുകില്ലേ, കടുകിട്ടിട്ട് മുളപ്പിച്ച് ഇങ്ങനെ ഗ്രാസൊക്കെ ഉണ്ടാക്കി, എന്നിട്ട് എല്ലാം സെറ്റ് ചെയ്തു വീട്. ഞാൻ വൈക്കോലുകൊണ്ടും മുളകൊണ്ടൊക്കെ ഉണ്ടാക്കി, വീടൊക്കെ ഉണ്ടാക്കി, ഒന്ന് നല്ല ഭയങ്കര വലുപ്പത്തിൽ ഉണ്ടാക്കി കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 1 meter ഒക്കെ ഉള്ള പോലത്തെ ഒരു
കൃപ്പായിരുന്നു അത്. എന്നിട്ട് ഇങ്ങനെ ഇതെല്ലാം വെച്ചു, എല്ലാം സെറ്റ് ചെയ്തു, ഉണ്ണി ഷോനെ മാത്രം വെച്ചില്ല. എന്നിട്ട് ഞങ്ങൾ സാധാരണ പോകുന്ന പോലെ സെൻറ് ജോസഫ് ചേർച്ചിലാണ് ഞങ്ങൾ പോവുക, കാലിക്കറ്റിൽ. പള്ളിയിൽ പോയി കുർബാനയെല്ലാം കഴിഞ്ഞ്, കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കേക്കും വൈനൊക്കെ കഴിക്കും നമ്മൾ പള്ളിയിൽ. അന്ന് ഞാൻ പള്ളിയിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആഘോഷകരമായി ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങനെ പാതിരാത്രി നടന്നു വരിക. ഒരു മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ നടന്നു വരിക. അല്ല, ഒരു മണിയെല്ലാം കഴിഞ്ഞ് ഒരു രണ്ട് മണിയൊക്കെ ആയിരുന്നു വിചാരിച്ചോ. അങ്ങനെ വന്ന് ഉണ്ണീഷോനെ വെക്കണമല്ലോ. ഉണ്ണീഷോനെ വെക്കാൻ വേണ്ടി ഞാൻ വീടിൻ്റെ അകത്ത് പോയി ലൈറ്റ് ഇട്ടപ്പോഴുള്ള സ്ഥിതി അറിയണോ, ഒരൊറ്റ എന്താ പറയുക, ക്രിബിലുള്ള ഒരു സാധനവും അവിടെ ഇല്ല. എൻ്റെ പുല്ലും ആ വീടും മാത്രം റിമൈനിങ്. ആൻഡ് ഐ വാസ് സോ സാഡ്. ഓക്കെ, കോളേജ് പഠിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞാൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികളെ പോലെയാണ്, ഇന്നത്തെ അത്ര കുട്ടികളുടെ അത്ര വിവരമൊന്നും എനിക്ക് അന്ന് ഉണ്ടായിരുന്നില്ല. ഐ വാസ് സിറ്റിംഗ് ആൻഡ് ക്രൈയിങ് ആൻഡ് ക്രൈയിങ് ആൻഡ് ക്രൈയിങ്. ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക് ആ സമയത്ത്. പിന്നെ പുതിയ ക്രിബ് വാങ്ങിക്കാനൊന്നുമുള്ള ഒരു സ്ഥിതി ആയിരുന്നില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ട്യൂഷൻ എടുക്കുമായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ ആ കാശ് കൊണ്ടാണ് ഞാൻ അന്ന് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കന്ന് ഭയങ്കര സങ്കടമായിരുന്നു, ഇരുന്ന് കരയായിരുന്നു. ഓക്കെ, ദൈവം സഹായിച്ച് ഇന്നിപ്പം വിചാരിക്കുന്നത് പോലെ വാങ്ങിക്കാനൊക്കെ പറ്റി. പക്ഷെ ഇന്നിത് എന്താ പറയുക, വെക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയായിരുന്നു എനിക്കിത് പറയണം എന്നുള്ളത്. അപ്പോൾ ആരോ ഏതോ കുട്ടികൾ കുസൃതിക്കായിരിക്കാം, സീരിയസ് ആയിരിക്കാം, അവരത് മോഷ്ടിച്ച് കൊണ്ടുപോയി. പക്ഷേ എൻ്റെ ഒരു തോട്ട് എന്താണെന്നറിയോ, നിങ്ങൾ മോഷ്ടിക്കുമ്പോൾ അതിൻ്റെ വിലയെക്കാട്ടിയും അതിന് ഞാൻ എടുത്തിരുന്നൊരു എഫേർട്ടുണ്ട്. ലൈക്ക് എത്രയോ, എനിക്ക് തോന്നുന്നു ഒരു മാസം ഒക്കെയാണ് ഞാൻ ആ മണ്ണിടുക, ഒരു പ്രോസസ്സ് പോലെയായിരുന്നു. പിന്നെ ആ പുല്ല് വളർത്തുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിന് പിന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ടാക്കി. അങ്ങനെയൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം ചെയ്തു. അതിന് ശേഷം ഞാൻ ക്രിബ് വെച്ചിട്ടേ ഇല്ല ആ വർഷത്തിന് ശേഷം. പിന്നെ കുട്ടികളായിരുന്നപ്പോൾ ദുബായിലുള്ള സമയത്ത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ നമുക്ക് അവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനെ ഇതിങ്ങനെ ഒരു സെറ്റ് പോലെ വാങ്ങിക്കാൻ കിട്ടും, ഇങ്ങനെ അറേഞ്ച് ഒന്നും ചെയ്യേണ്ട, ഇങ്ങനെ എല്ലാം കൂടെ ഒരു സെറ്റ്. അത് വാങ്ങിച്ചിങ്ങനെ ക്രിസ്മസ് ട്രീൻ്റെ എവിടെയെങ്കിലും വെക്കും എന്നല്ലാണ്ട് ഒരു ക്രിബായിട്ട് വെച്ചിരുന്നില്ല. ഈ പ്രാവശ്യം ഐ തോട്ട് തിരിച്ചും വെക്കണമെന്ന്. അപ്പോൾ ഏകദേശം ഒരു 20 ഇയേഴ്സിന് ശേഷം ഫസ്റ്റാണ്. അപ്പോൾ ഇതിപ്പോൾ ക്രിസ്മസ് ആവാനൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളെ കൂടെ, കഹാനിയുടെ കൂടെ ഞാൻ എൻ്റെ ജീസസിനെയും കൂടെ വെക്കുകയാണ്. ഓക്കെ, സോ ദാറ്റ്സ് മൈ സ്മോൾ ക്രിബ്. ഇതൊക്കെ പക്ഷെ ആർട്ടിഫിഷ്യൽ ആട്ടോ, ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ഇതങ്ങനെ ഉണ്ടാക്കിയതല്ല. പക്ഷേ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ആഗ്രഹമാണെങ്കിൽ ജസ്റ്റ് നല്ല മണ്ണെടുത്തിട്ട് അതിൻ്റെ അകത്ത് വെറുതെ വെള്ളം നനച്ചിട്ട് നമ്മളെ കടുക് ഇട്ടാൽ മതി. ഇതുപോലെ പുല്ലായിട്ട് നിൽക്കും ഒരു 10 ഡേയ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും. മേ ബി നെക്സ്റ്റ് ടൈം ഐ വിൽ ഡു ദാറ്റ്. ലിവിൻ്റെ മൊമെൻറ്റിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എല്ലാവരോടും പറയാനുണ്ട്, ഇപ്പം ഈ നിമിഷം മാത്രമാണ് സത്യം, അതിൽ വിശ്വസിക്കൂ എന്ന് എപ്പോഴും പറയാറുണ്ട്. പക്ഷേ എങ്കിലും കഴിഞ്ഞു പോയതിനെക്കുറിച്ചും വരാൻ പോകുന്നതിനെക്കുറിച്ചും എന്താ പറയുക, നമുക്ക് വലിയ വലിയ ചിന്തകളൊന്നും വേണ്ട. കഴിഞ്ഞത് പോയത് അങ്ങോട്ട് പോകട്ടെ. ഏതോ ഒരു സിനിമയിൽ നസ്രിയ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ പോയത് പോട്ടെ, വരാനുള്ളത് വരട്ടെ, എന്നാൽ അതിൻ്റെ ഇടയിലുള്ളതല്ലേ ശരിക്കുള്ള കാര്യം എന്ന് പറഞ്ഞ പോലെ ഇടയിലുള്ള ഈ നിമിഷത്തിൽ ജീവിക്കാൻ ട്രൈ ചെയ്യുക എല്ലാവരും. അപ്പോൾ ഗ്രേറ്റ്ഫുള്ളി താങ്ക്ഫുള്ളി 2022നോട് ഒരു വലിയ ബൈ പറയുന്നതിനോടൊപ്പം വിഷിംഗ് എവ്രിബഡി എ വെരി വെരി മെറി ക്രിസ്മസ് ആൻഡ് എ ഹാപ്പി ന്യൂ ഇയർ. സ്റ്റേ ബ്ലെസ്ഡ്.